വഴി ചുമ്മാതി നടക്കുമ്പോൾ കുറ്റിക്കാട്ടിലൊളിച്ചിരിക്കണ ജോണിയെ കണ്ടു. പഞ്ചായത്ത് പഞ്ചായത്തിൽ അപേക്ഷ വെച്ചാൽ വീട്ടിലാകാലോ. പഞ്ചായത്തിൽ അപേക്ഷ വെച്ചാൽ വീട്ടിലാവാലോ. ഹൈലൈറ്റ് എന്താ അറിയോ? അടുത്തത് കിട്ടാ. ജോണിക്ക് വെളുപ്പാങ്കാലം തോട്ടിൻ കരയെത്തേണം, ചുണ്ടത്തൊരു പീടി കൊളുത്തി കുറ്റിക്കാട്ടിലിരിക്കണം. ഏട്ടാ എന്താണെന്ന് നീ പാട്ട് പാടുന്നതിനൊരു വ്യവസ്ഥയില്ലേ? ഏതൊക്കെ പാട്ടാ പാടുന്ന നോക്കി. ആൾക്കാര് ആരെങ്കിലും കേട്ട് വന്ന് ആ ഷോപ്പിന്റെ ഉള്ളിൽ നിന്ന് പാട്ട് പാടുന്നതാണിത്. നല്ല പാട്ടാ ഈ പാട്ട്. ശരിക്കും ഒറിജിനൽ പാട്ട് ഏതാന്ന് നിങ്ങക്ക് അറിയോ? ഇത് വന്നിട്ട് കളിയാട്ട സിനിമയില് ഞങ്ങളുടെ നാട്, അതായത് കൊല്ലങ്കോട് ചിങ്ങൻചെറിയിലൊക്കെ ആയിട്ട് സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള പാട്ടാണത്. ആ ഈ പാട്ട് ഇതിന്റെ ഒറിജിനല് ആ അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് പാരഡി പാടി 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 ഒറിജിനലേ അറിയണ്ടായി. നിങ്ങൾ 24 മണിക്കൂർ ഈ പാട്ടാണ്. ഇപ്പൊ 2-3 ദിവസമല്ലേ ഈ പാട്ട് പാടിക്കൊണ്ട് നടക്കുന്നത്. ഞാൻ കേട്ടിട്ടില്ല. ഒന്ന് നോക്കി പാടി എനിക്ക് നോക്കട്ടെ. ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ഇതിന്റെ ഒറിജിനൽ പാട്ടാണോ ഈ പാട്ടാണോ ഇഷ്ടം? നിങ്ങളൊന്ന് കമന്റ് ചെയ്യും. അല്ല നിങ്ങളൊരു കുറെ നേരം എനിക്ക് ഞാൻ ഇന്നലെ വൈകുന്നേരം തൊട്ട് തുടങ്ങിയതാണ്. എവിടെ നോ കേട്ടോ അപ്പൊ തൊട്ട് പാടാൻ തുടങ്ങി. ഇതിന്റെ ഒറിജിനൽ നല്ല രസമാണ് പാട്ട് കേൾക്കാൻ. അതിന്റെ ആ വീഡിയോ കാണാൻ തന്നെ സൂപ്പറാണ്. ഈ കവുങ്ങില്ലേ, അതായത് ഈ അടയ്ക്ക, അതിന് ഒന്നിലേക്ക് അടുത്തേക്ക് ചാടിയൊക്കെ പറ്റും. അറിയില്ല കളിയാട്ട സിനിമ, സുരേഷ് ഗോപി മഞ്ജു വാര്യർക്ക് ആയിട്ടുള്ള സിനിമ. ആ സിനിമയില് സൂപ്പർ പാട്ടാണ്. നിങ്ങൾ അധികം കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ്. ഇത് ഈ പാട്ടിപ്പോൾ നിങ്ങൾ പാടി എന്നിട്ട് നിങ്ങൾ ഇതിന്റെ ഒറിജിനൽ ഒന്ന് കണ്ടു നോക്കി. കവുങ്ങിന് അടുത്തേക്ക് അടയ്ക്ക വലിക്കാനൊക്കെ ആയിട്ട് പോണതില്ലേ. ജോണിക്ക് വെളുപ്പാങ്കാലം തോട്ടിൻ കരയെത്തേണം, ചുണ്ടത്തൊരു ബീഡി കൊളുത്തി കുറ്റിക്കാട്ടിലിരിക്കണം. ജോണിക്ക് വെളുപ്പാങ്കാലം തോട്ടിൻ കരയെത്തേണം, ചുണ്ടത്തൊരു ബീഡി കൊളുത്തി കുറ്റിക്കാട്ടിലിരിക്കണം. സ്മൂത്തായി കാണാൻ രണ്ട്. ജോണിക്ക് വെളുപ്പാങ്കാലം തോട്ടിൻ കരയെത്തേണം, ചുണ്ടത്തൊരു ബീഡി കൊളുത്തി കുറ്റിക്കാട്ടിലിരിക്കണം. സ്മൂത്തായി കാര്യം കാണാൻ പഴം രണ്ട് കഴിക്കണം, ഫലം കണ്ട് തുടങ്ങണം. ജോണിക്ക് വെളുപ്പാങ്കാലം തോട്ടിൻ കരയെത്തേണം, ചുണ്ടത്തൊരു ബീഡി കൊളുത്തി കുറ്റിക്കാട്ടിലിരിക്കണം. പാല് വിൽക്കണ സോമരത് വഴി ചുമ്മാതി നടക്കുമ്പോൾ കുറ്റിക്കാട്ടിലൊളിച്ചിരിക്കണ ജോണിയെ കണ്ടു. പഞ്ചായത്ത് പഞ്ചായത്തിൽ അപേക്ഷ വെച്ചാൽ വീട്ടിലാകാലോ. പഞ്ചായത്തിൽ അപേക്ഷ വെച്ചാൽ വീട്ടിലാവാലോ. ഹൈലൈറ്റ് എന്താ അറിയോ? അടുത്തത് കിട്ടാ. കാറ്റ് മോളണ വെയിലതൊന്നും വീട്ടിലില്ലല്ലോ. തൊട്ടാവാടികളും കേട്ടാ. എന്നാലും ഈ ബാത്റൂം പോണ പാട്ടാ നിങ്ങൾ ഇത്ര ദിവസം പാടിക്കൊണ്ട് നടന്ന്. ഇത് ഇപ്പോഴാണ് ഞാൻ മുഴുവനായിട്ട് കേൾക്കുന്നത് കേട്ടോളേ. ബാത്റൂം പോണ പാട്ടില്ല, അയാള് പാടിയത് സത്യം നല്ല വിവരമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ പാട്ട്. അല്ലെ സംഭവം ബാത്റൂം പോണ പാട്ടാണെങ്കിലും കേൾക്കാൻ നല്ല രസമില്ലേ? അല്ല അതന്നെ ഞാനും പറയണത്. ഈ പാട്ട് ഞാൻ പാട്ട് കേട്ടിട്ടേ ഇതുവരെ. ഈ പാട്ടില്ലേ ഇതിന്റെ ഒറിജിനൽ ഏട്ടാ ഇതുവരെ കേട്ടിട്ടേ ഇല്ല. അയ്യോ സത്യം പറയട്ടെ, ഈ പാട്ടിന്റെ ഒറിജിനൽ ആരാണ് അഭിനയിച്ചിരിക്കുന്നത്, ആരാണ് പാടിയിരിക്കുന്നത്, ഇങ്ങനത്തെ ഒരു പാട്ടുണ്ടെന്നുള്ള കാര്യം മുമ്പ് പാടിയിട്ടാണ് എനിക്ക് മനസ്സിലായത്. ഈ സിനിമ വന്നിട്ട് കളിയാട്ടം എന്നാണ് സിനിമന്റെ പേര്. എന്തായാലും അറിയാത്ത മലയാളികളെ ഉണ്ടാവില്ല. അത്രയും സൂപ്പർ ഹിറ്റ് സിനിമയാണ്. മഞ്ജു വാര്യർ സുരേഷ് ഗോപി സിനിമ ഫസ്റ്റായിട്ട്
എന്താ പറയാ ചിങ്ങൻ ചെറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണിച്ചിട്ടുള്ളത് ഈ സിനിമയിലാണ്. ഇതിന്റെ ഒറിജിനൽ പാട്ടില്ലേ കളിയാട്ടം മൂവിയിൽ സോങ് കണ്ടിട്ട് അടിച്ചു നോക്കിയാൽ യൂട്യൂബിനകത്തൊക്കെ വരും. അതിനകത്ത് ചിങ്ങൻ ചെറിയൊക്കെ എത്ര നല്ല സന്തോഷമായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് സംഭവം പാടുമ്പോ ഈ പാട്ട് പാടുമ്പോ നല്ല ഫീൽ ആയിട്ട് അയാൾ സൂപ്പറായിട്ട് പാടുന്നുണ്ട്. അവന് അത് പാടി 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 എനിക്ക് വെളിയിലേക്ക് പോണ സമയത്ത് വെറുതെ ഈ പാട്ടുകള് ആൾക്കാരുടെ പാടാൻ പറ്റില്ലല്ലോ, കസ്റ്റമറിന്റെ അടുത്ത് പാടാൻ പറ്റില്ല. പക്ഷെ എനിക്കിത് മനസ്സിൽ തട്ടി. പക്ഷെ അത്രയും ഫീൽ ആയിട്ട് ഒരു ലൈനും അല്ല വീണത്തിൽ എന്താ പറയട്ടെ, ഇത് പാരഡിയെ ഇത്ര ഫീലായിട്ട് ആ പാട്ടുണ്ടല്ലോ, അത് നിങ്ങൾ ആദ്യം കണ്ടു നോക്കി. അതിനകത്ത് വന്നിട്ട് എല്ലാരും ഇപ്പൊ കാണുന്നുണ്ട് കൊല്ലങ്കോട് ഏറ്റവും ഭയങ്കര ഫേമസ് ആയ സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ട് പാലക്കാട് കൊല്ലങ്കോട് അതിനകത്ത് കുറെ സ്ഥലങ്ങൾ കാണിക്കില്ലേ. ആ സ്ഥലങ്ങളെല്ലാം എത്ര വർഷം എനിക്ക് തോന്നുന്നു ഞാൻ ജനിച്ച സമയത്തുള്ള പാട്ടെന്തോ ആണിത്. ആ സമയത്ത് ആ സ്ഥലം എങ്ങനെയുണ്ട് എന്നുള്ളത് ഈ പാട്ട് കണ്ടാൽ അറിയും. അത്രയും സൂപ്പറാണ് അത് ഫീല്. ഈ പാട്ടിന്റെ ഒറിജിനൽ ആദ്യമായിട്ട് കേട്ടിട്ടില്ല. അത്രയും നല്ല ഫീലാണ് ആ പാട്ട് കാണാൻ. അതിന്റെ സീനോട് കൂടി തന്നെ എല്ലാവരും കാണണം. കണ്ടു നോക്കിയിട്ടോളൂ, എല്ലാരും കണ്ടു നോക്കണേ. കാരണം സ്ഥലമൊക്കെ പണ്ട് ഞങ്ങൾ ഓടി കളിച്ച് നടന്ന സ്ഥലമൊക്കെ ഇപ്പൊ ഓടി കളിച്ചോളേ. അതുകൂടി നിങ്ങൾ ഇപ്പൊ ഈ പാട്ട് ഇപ്പൊ വന്നിട്ട് ഒറിജിനൽ വേഷം അങ്ങനെയാണ് പറഞ്ഞിട്ട് എനിക്ക് ആ പാട്ട് അറിയോ? എനിക്ക് ആ ഷൂട്ടിങ് എടുക്കുന്ന സമയത്തൊക്കെ എനിക്കൊന്നും ഓർമ്മയില്ല. ഞാനൊക്കെ ചെറുതാണ്. എനിക്ക് തോന്നുന്നു എനിക്ക് 2-3 വയസ്സുണ്ടാവും. വേളിക്ക് വെളുപ്പാങ്കാലം താലിക്ക് കുരുത്തോല, അങ്ങനെ എന്തോ ആണ് പാട്ടിന്റെ വരി. വെളുപ്പാങ്കാലം താലിക്ക് കുരുത്തോല ഞാൻ അടിച്ചു നോക്കിട്ട് ഈ പാട്ട് ഞാൻ കേട്ടിട്ട് കാണാണ്ട് പഠിച്ചിട്ട് പാടും. ഒരു 4 വരെയെങ്കിലും നിങ്ങൾ അടുത്ത വീഡിയോ ഷോർട്ടായിട്ട് നമുക്ക് ഇത് ഇടണം കേട്ടാ. കാരണം ഈ പാട്ട് നിങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ മലയാളം കാരണം അത്രയും നല്ല പാട്ടാണ്. എല്ലാരും ഒന്ന് അടിച്ചു നോക്കിയാൽ എന്തായാലും കാണും. കളിയാട്ടം എന്ന മൂവിയിലത്തെ പാട്ടാണ്. അതും അത്രയും നല്ല പാട്ട്. കാരണം എല്ലാവരും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു പാട്ടുമാണ്. അത് സ്ഥലമൊക്കെ പിന്നെ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് പാട്ട് തന്നെയായിരിക്കും. പക്ഷെ ഈ പാട്ട് കേട്ടതും എനിക്ക് പഴയ പാട്ട് ആ പാട്ട് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ആ പാട്ട് അറിയാം. എനിക്കുണ്ടല്ലോ ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാളം എന്താ പറയാ പഴയകാല പാട്ടുകളിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് കൂടിയാണ് ഇത്. സത്യമാണ് ഈ പാട്ട് പാടിയിട്ട് ഇതിന്റെ ഒറിജിനൽ പാട്ട് എനിക്ക് മറന്നുപോയിന്ന്. ഒറിജിനൽ പാട്ട് മറന്നുപോയിന്ന്. വേളിക്ക് വെളുപ്പാങ്കാലം താലിക്ക് കുരുത്തോല. അതാ പറഞ്ഞത് ഈ പാട്ട് പാടുമ്പോഴല്ലേ ഞാൻ ഈ വേളിക്കും തുടങ്ങുമ്പോ ബാക്കി ആ ജോണിക്കിന്ന് പാടും. അങ്ങനെ പാടിയിട്ട് എനിക്ക് ഈ ഒറിജിനൽ പാട്ട് മറന്നുപോയി. എല്ലാവരും എന്തായാലും പോയി കാണണം. നല്ല പാട്ടാണ്. അത് കണ്ടിട്ടില്ലാത്തവര് കളിയാട്ട മൂവിയിലെ വേളിക്ക് വെളുപ്പാങ്കാലം എന്ന പാട്ട് കണ്ടു നോക്കണേ. കാരണം പണ്ടത്തെ ആ പാലക്കാട്ടിന്റെ ആ ഭംഗിയും ഇപ്പോഴത്തെയും ഏകദേശം ഒരുപോലെ തന്നെ വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ലെങ്കിലും ഞങ്ങൾക്കൊക്കെ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ആ പഴയ സീനൊക്കെ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട്